കോഴി ഇറച്ചിക്ക് കിലോയ്ക്ക് 87 രൂപ നിശ്ചയിച്ച സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ കോഴി കർഷകർ രംഗത്ത്. ഈ വിലയ്ക്ക് വിറ്റാൽ കേരളത്തിലെ പൗൾട്രി ഫാമുകൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് കർഷകർ മുന്നറിയിപ്പ് നൽകുന്നു. സംസ്ഥാനത്തിന് ആവശ്യമായ കോഴിയുടെ 30% കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്, ബാക്കി തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. കേരളത്തിൽ കെട്ടിട നികുതി, ലൈസൻസ്, മലിനീകരണ സർട്ടിഫിക്കറ്റ്, വൈദ്യുതി ചാർജ്, വേതനം എന്നിവ നൽകി 1 കിലോ കോഴി ഉൽപ്പാദിപ്പിക്കുന്നതിന് കർഷകന് ഇന്നത്തെ നിരക്കനുസരിച്ച് 85 രൂപയാകും. ഇത് വിപണിയിലെത്തുമ്പോൾ മറ്റ് ചെലവുകൾ ഉൾപ്പെടെ ശരാശരി 25 രൂപ കൂടി കൂടും. ധനമന്ത്രിയുടെ പുതിയ നിർദ്ദേശം നടപ്പിലാക്കിയാൽ നഷ്ടം കർഷകന് സഹിക്കേണ്ടി വരുമെന്ന് പോൾട്രി ഫാമേഴ്സ് അസോസിയേഷൻ ചൂണ്ടിക്കാട്ടുന്നു. നമ്മുടെ ഫാമിൽ നിന്ന് ഒരു 65 രൂപ നിരക്കിൽ വിറ്റ് നമുക്ക് ഫാർമർക്ക് കിട്ടിയാൽ മാത്രമേ 87 രൂപയ്ക്ക് ഈ കടകളിൽ ഇത് വിൽക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് ഉപഭോക്താവിൽ എത്തുമ്പോൾ ഏകദേശം 25 രൂപയുടെ മാർജിൻ ഇതിനകത്ത് വരുന്നുണ്ട്. ആ മാർജിൻ എന്ന് പറയുന്നത് ഒരു കൊള്ളലാഭമായിട്ട് ആരും എടുക്കുന്നതല്ല. തമിഴ്നാട്ടിൽ കോഴിക്കൃഷിക്ക് നികുതി ഇളവുണ്ട്. കേരളത്തിലേക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വരുന്നത് പുറത്തു നിന്നാണ്. ഇതിന് പോലും പരിഹാരം കാണാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. നികുതി ഇളവ് നൽകുകയോ യാഥാർത്ഥ്യ ബോധത്തോടെ വില നിശ്ചയിക്കുകയോ ചെയ്തില്ലെങ്കിൽ പോൾട്രി ഫാമുകൾ പൂട്ടേണ്ടി വരുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, കോട്ടയം.